ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർച്ച് 31 നടപ്പ് സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അതിനു മുൻപായി നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട 6 സാമ്പത്തിക കാര്യങ്ങളുടെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാർച്ച് 31 മുൻപ് ചെയ്തു തീർക്കേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇതുവരെയും ആധാർ പാൻ കാർഡ് ലിങ്കിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ അത് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. പാൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി നേരത്തെ 2020 June 30 ആയിരുന്നു. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സസ് ഇത് 2021 March 31 നീട്ടുകയുണ്ടായി. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ പാൻ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പാൻ പ്രവർത്തനരഹിതമാകും. പാൻ ആധാർ ലിങ്കിംഗ് വിജയകരമാകുന്നതിന് പാൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേര്, ജനനത്തീയതി പോലുള്ള വിവരങ്ങൾ സമാനമായിരിക്കണമെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി, 2020-2021 സാമ്പത്തിക വർഷത്തിൽ പുതുക്കിയ അല്ലെങ്കിൽ കാലതാമസം വരുത്തിയ ആദായ നികുതി റിട്ടേൺ അഥവാ ITR ഫയൽ ചെയ്യാത്തവർ മാർച്ച് 31 മുൻപ് ചെയ്തിരിക്കണം. നികുതി റിട്ടേണുകൾ അതിൻ്റെ പോർട്ടലിൽ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. ഇതു സംബന്ധിച്ച സന്ദേശങ്ങൾ മാർച്ച് 31 വരെ ആദായ നികുതി വകുപ്പ് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ മെയിലിലേക്കോ അയക്കുന്നതാണ്. നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണിത്. മൂന്നാമതായി, നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ മധ്യത്തിൽ പുതിയ സ്ഥാപനത്തിൽ ജോലിക്കായി ചേർന്നിട്ടുണ്ടെങ്കിൽ Form 12B സമർപ്പിക്കേണ്ടതുണ്ട്. 2020-2021 സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ Form 12B ഉപയോഗിച്ച് വരുമാനത്തിൻ്റെ വിശദാംശങ്ങൾ നൽകുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാർച്ച് 31 മുൻപായി Form 12B നൽകിയിരിക്കുന്ന വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പുതിയ സ്ഥാപനത്തിന് കൃത്യമായ TDS കുറയ്ക്കുവാൻ കഴിയും. നാലാമതായി, ആദായ നികുതി കിഴിവ് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ എല്ലാ നികുതി ലാഭിക്കൽ നിക്ഷേപങ്ങളും മാർച്ച് 31 നടത്തേണ്ടതുണ്ട്. സാധാരണ ഓരോ സാമ്പത്തിക വർഷത്തിൻ്റെയും തുടക്കത്തിൽ തന്നെ നികുതി ആസൂത്രണം ചെയ്യുന്നതാണ് ഉചിതം. കാരണം സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തിൽ തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ചിലപ്പോൾ പിഴവുകൾ ഉണ്ടാകുവാൻ കാരണമായേക്കും. എന്നിരുന്നാലും തുടക്കത്തിൽ നിക്ഷേപം നടത്താത്തവർ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് ചെയ്തിരിക്കണം. അഞ്ചാമതായി, നിങ്ങൾക്ക് PPF, NPS പോലുള്ള നികുതി ലാഭിക്കൽ നിക്ഷേപങ്ങളുണ്ടെങ്കിൽ ആ അക്കൗണ്ടുകൾ ഇപ്പോഴും ആക്റ്റീവാണോ എന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ അത് ആക്റ്റീവായി നിലനിർത്തുന്നതിന് നിങ്ങൾ ഒരു വാർഷിക സംഭാവന നൽകേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട് അഥവാ PPF അക്കൗണ്ട് ആക്റ്റീവായി തുടരുന്നതിന് കുറഞ്ഞത് 500 രൂപയെങ്കിലും നിക്ഷേപിക്കേണ്ടതുണ്ട്. ആറാമതായി, ഇന്ത്യയുടെ ആദായ നികുതി നിയമപ്രകാരം പ്രൊഫഷണൽ വരുമാനമില്ലാത്ത മുതിർന്ന പൗരന്മാർ ഒഴികെ 10,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ഒരാൾ 4 തവണകളായി അഡ്വാൻസ് ടാക്സ് അടയ്ക്കുവാൻ ബാധ്യസ്ഥനാണ്. July 15, September 15, December 15, March 15 എന്നിങ്ങനെയാണ് ഇതിൻ്റെ കാലയളവ്. എന്നിരുന്നാലും സമയപരിധിയിലോ അതിനു മുൻപോ നികുതി അടച്ചില്ലെങ്കിൽ നികുതിദായകന് പ്രതിമാസം 1% പലിശയും തവണകളായി മാറ്റിവെക്കുന്നതിന് പ്രതിമാസം 1% പലിശയും ഈടാക്കും. മാർച്ച് 31 മുൻപായി ഇത് ഒറ്റത്തവണയായും അടയ്ക്കാവുന്നതാണ്. അഡ്വാൻസ് ടാക്സ് ഫയൽ ചെയ്യുന്നതിനുള്ള ഔദ്യോഗികമായ അവസാന തീയതി മാർച്ച് 15 ആയിരുന്നുവെങ്കിലും മാർച്ച് 31 വരെ ഇതിന് സമയമുണ്ട്. ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.